ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിന്റെ ബാക്കിയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വനം വന്യജീവി സങ്കേതങ്ങളാണ് പഠിച്ചത്. ഈ ക്ലാസ്സിൽ നമ്മൾ പക്ഷി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങളാണ് നോക്കുന്നത്. ഇതും കൂടെ കഴിയുമ്പോഴത്തേക്കും ആ ഒരു പോർഷൻ അങ്ങ് കംപ്ലീറ്റ് ആകും. നമുക്ക് നോക്കാം, നമുക്ക് നേരിട്ട് തന്നെ ക്ലാസ്സിൽ പോവാം. അതായത് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പക്ഷി സങ്കേതം എന്ന് പറയുന്നത് തട്ടേക്കാടാണ്. തട്ടേക്കാടാണ് കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം. ആദ്യത്തെ മാത്രമല്ല, ഏറ്റവും വലിയ പക്ഷി സങ്കേതവും തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വരുന്നത് 1983 തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വരുന്നത്. അതുപോലെ ഇത് എറണാകുളത്ത് കോതമംഗലം താലൂക്കിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ സലീം അലിയുടെ പേര്, പക്ഷി ശാസ്ത്രജ്ഞനായിരുന്ന, പക്ഷി നിരീക്ഷകനൊക്കെ ആയിരുന്ന സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കേരളത്തിലെ പക്ഷി സലീമലിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരുപാട് പക്ഷി സങ്കേതങ്ങളും ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒരുപാട് വേറെ രാജ്യത്തിന്റെ പല ഭാഗത്തുണ്ട്. ഇതിൽ കേരളത്തിൽ നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം. ഇത്രയാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തെ കുറിച്ച് നമ്മൾ, അതായത് ഇത് വളരെ കുറച്ച് പക്ഷി സങ്കേതങ്ങളെ കുറിച്ച് വളരെ കുറച്ച് പോയിന്റ്സ് മാത്രമേ ഉള്ളൂ, നമുക്ക് വേണ്ടത് മാത്രമാണ് വളരെ കുറച്ച് പോയിന്റ്സ് നമ്മൾ പറയുന്നുള്ളൂ. അതിൽ നമുക്ക് ഇനി അടുത്ത പ്രധാനപ്പെട്ട പക്ഷി സങ്കേതം എന്ന് പറയുന്നത് കുമരകം പക്ഷി സങ്കേതമാണ്. ഈ കുമരകം പക്ഷി സങ്കേതത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ് കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇതിന്റെ മറ്റു പേരുകളാണ് ബേക്കേഴ്സ് എസ്റ്റേറ്റ്, വേമ്പനാട് പക്ഷി സങ്കേതം. അപ്പൊ ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നും വേമ്പനാട് പക്ഷി സങ്കേതം എന്ന് അറിയപ്പെടുന്നത് കുമരകം പക്ഷി സങ്കേതം തന്നെയാണ്. അതുപോലെ ഇതിന് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് പേര് വരാൻ കാരണം എന്ന് പറയുന്നത്, ഇംഗ്ലീഷുകാരനായിരുന്ന ആൽഫ്രഡ് ജോർജ് ബേക്കർ ആണ് ഈ കുമരകം പക്ഷി സങ്കേതത്തിന്റെ തുടക്കത്തിന് കാരണക്കാരനായിട്ടുള്ള വ്യക്തി. അതുകൊണ്ടാണ് ഇതിന് കുമരകം പക്ഷി സങ്കേതത്തിന് നമ്മൾ ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് പേര് വരുന്നത്. അതുപോലെ തന്നെ അരുന്ധതി റോയ്, അതായത് ബുക്കർ പ്രൈസ് ലഭിച്ച അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന ഗ്രന്ഥത്തിൽ ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് കരി സാഹിബ് എന്ന് അതിനകത്ത് പരാമർശമുള്ളത് ഈ ആൽഫ്രഡ് ജോർജ് ബേക്കർ അല്ലെങ്കിൽ എ ജി ബേക്കറിനെ കുറിച്ചിട്ടാണ് അതിനകത്ത് കരി സാഹിബ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ അവിടുത്തെ ഗ്രാമവാസികൾ വിളിച്ചിരുന്ന പേരായിരുന്നു കരി സാഹിബ്. അപ്പൊ അതിനാണ് കുമരകത്തെ കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ, കുമരകം കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ബേക്കേഴ്സ് എസ്റ്റേറ്റ് വേമ്പനാട് പക്ഷി സങ്കേതം എന്നും അറിയപ്പെടുന്നത് കുമരകമാണ്. അതിനുശേഷം നമ്മൾ വരികയാണെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട മറ്റൊരു പക്ഷി സങ്കേതമാണ് കേരളത്തിലെ കടലുണ്ടി. കടലുണ്ടി പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ഇത് സ്ഥിതി ചെയ്യുന്ന ജില്ല എന്ന് പറയുന്നത് മലപ്പുറം കോഴിക്കോടുമായിട്ടാണ്. അതിന് രണ്ട് മലപ്പുറം കോഴിക്കോട് എന്ന രണ്ട് ജില്ലകളിലായിട്ടാണ് നമ്മുടെ കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു പക്ഷി സങ്കേതം എന്ന് പറയുന്നത് ചൂളന്നൂർ പക്ഷി സങ്കേതമാണ്. ചൂളന്നൂർ പക്ഷി സങ്കേതം എന്ന് പറയുന്നത് മയിൽ സംരക്ഷണ കേന്ദ്രമാണ്. പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മയിൽ സംരക്ഷണ കേന്ദ്രം, നമ്മുടെ നാഷണൽ ബേർഡ് ആയിട്ടുള്ള മയിലിന്റെ സംരക്ഷണത്തിന് രാജ്യത്ത് ഉള്ള വളരെ ചുരുക്കം പക്ഷി സങ്കേതങ്ങളിൽ ഒന്നാണ് ചൂളന്നൂർ. ഇത് കെ കെ നീലകണ്ഠൻ സ്മാരക പക്ഷി സങ്കേതം എന്നാണ് അറിയപ്പെടുന്നത്. കെ കെ നീലകണ്ഠൻ, ഇത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയാണ്, കെ കെ നീലകണ്ഠൻ സ്മാരക പക്ഷി സങ്കേതം എന്ന് അറിയപ്പെടുന്നത് ചൂളന്നൂർ പക്ഷി സംരക്ഷണ കേന്ദ്രം അല്ലെങ്കിൽ മയിൽ സംരക്ഷണ കേന്ദ്രമാണ്. ഇനി നമ്മൾ പറയുന്നത് മംഗളവനം. മംഗളവനം പക്ഷി സങ്കേതം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. മംഗളവനം എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം അല്ലെങ്കിൽ പക്ഷി സങ്കേതം എന്നൊക്കെ പറയുന്നതാണ് മംഗളവനം. മംഗളവനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് അറിയപ്പെടുന്നത് തന്നെ കൊച്ചിയുടെ ശ്വാസകോശം എന്നാണ്. മംഗളവനം പക്ഷി സങ്കേതം എന്ന് അറിയപ്പെടുന്നത് കൊച്ചിയുടെ ശ്വാസകോശം എന്നാണ്. അതുപോലെ കടവാവലുകൾ, ചിലന്തികൾ, പല തരത്തിൽപ്പെടുന്ന ചിലന്തികൾ, അതുപോലെ പ്രത്യേകതരം കടവാവലുകൾ ഒക്കെ ആണ് ഇവിടെ പ്രധാനമായിട്ടും കാണപ്പെടുന്നത് മംഗളവന പക്ഷി സങ്കേതത്തിൽ. ഇനി അതിനുശേഷം നമ്മൾ വരുന്നത് പ്രധാനപ്പെട്ട ഒരു പക്ഷി സങ്കേതമാണ് പക്ഷി പാതാളം. പക്ഷി പാതാളം എന്ന് പറയുന്നത് വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് പക്ഷി പാതാളം. പക്ഷി പാതാളത്തിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മഗിരി നിരകളിലാണ്, വയനാട്ടിലെ ബ്രഹ്മഗിരി നിരകളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് പക്ഷി പാതാളം. അതുപോലെ ഇവിടെ ചിത്രകൂട പക്ഷി എന്ന് പറയുന്ന പ്രത്യേകതരം പക്ഷിയെ നമുക്കിവിടെ കാണാൻ കഴിയും. ചിത്രകൂട പക്ഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പക്ഷി സങ്കേതമാണ് പക്ഷി പാതാളം. അപ്പൊ നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് അവിടുത്തെ പ്രത്യേകത, അവിടുത്തെ ജീവികൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു പഠിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്, അവിടെ സംരക്ഷിക്കപ്പെടുന്ന ജീവികൾ. അതുപോലെ അരിപ്പ, അരിപ്പ പക്ഷി സങ്കേതം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് അരിപ്പ പക്ഷി സങ്കേതം. അതിനുശേഷം നമ്മൾ ഇനി അടുത്തത് വരുന്നത് നാഷണൽ പാർക്കുകളിലേക്കാണ്. അപ്പൊ പക്ഷി സങ്കേതങ്ങളെ കുറിച്ച് ഓർത്തിരിക്കാൻ പ്രധാനപ്പെട്ട തട്ടേക്കാട്, കുമരകം, കടലുണ്ടി, ചൂളന്നൂര്, മംഗളവനം, പക്ഷി പാതാളം, അരിപ്പ, ഇതാണ് മെയിൻ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പക്ഷി സങ്കേതങ്ങൾ. ഇതിന്റെ ജില്ലകളും ഇവിടെ എന്തെങ്കിലും പ്രത്യേക തരത്തിൽ ജീവികൾ ഉണ്ടെങ്കിൽ അത്, പിന്നെ അതുപോലെ തന്നെ അതിനെന്തെങ്കിലും പ്രത്യേക പേരുകൾ ഉണ്ടെങ്കിൽ അത്, ആരുടെയെങ്കിലും പേരിലാണ് അറിയപ്പെടുന്നതെങ്കിൽ അത്, ഈ കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കേണ്ട പോയിന്റ്സ് പക്ഷി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട്. ഇനി അതിനുശേഷം നമ്മൾ നാഷണൽ പാർക്കുകളിലേക്ക് വരികയാണെങ്കിൽ, നാഷണൽ പാർക്കുകൾ എന്ന് പറയുന്നത് കേരളത്തിൽ മൊത്തത്തിൽ 6 നാഷണൽ പാർക്കുകളാണ് കേരളത്തിൽ ഉള്ളത്. പക്ഷേ
പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം കേരളത്തിൽ 5 നാഷണൽ പാർക്കുകളെ ഉള്ളൂ. അതായത് നമ്മൾ പി എസ് സി എക്സാം എഴുതുമ്പോഴത്തേക്കും പി എസ് സി എത്ര നാഷണൽ പാർക്കുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉത്തരം 5 വേണം നമ്മൾ എഴുതേണ്ടത്. കാരണം പി എസ് സി പെരിയാറിനെ നാഷണൽ പാർക്കായിട്ട് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് കേരളത്തിൽ 5 നാഷണൽ പാർക്കുകളെ ഉള്ളൂ കേരളം പി എസ് സിയുടെ കണക്ക് പ്രകാരം. പക്ഷേ കേന്ദ്ര വനം വകുപ്പ് മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം കേരളത്തിൽ മൊത്തത്തിൽ 6 നാഷണൽ പാർക്കുകളുണ്ട്. അവർ പെരിയാറിനെ നാഷണൽ പാർക്കായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയുകയാണെങ്കിൽ നാഷണൽ പാർക്കുകൾ പ്രധാനപ്പെട്ടത്, ഏറ്റവും ആദ്യത്തതും വലുതും എന്ന് പറയുന്നത് ഇരവികുളം നാഷണൽ പാർക്കാണ്. ഇരവികുളം നാഷണൽ പാർക്ക് കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക്, ഇരവികുളം നാഷണൽ പാർക്ക്. ഈ ഇരവികുളം നാഷണൽ പാർക്കിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമ്മൾ വലുതെന്ന് പറയുന്നതും പി എസ് സിയുടെ കണക്ക് പ്രകാരമാണ് നാഷണൽ പാർക്ക് വലുത് ഇരവികുളമാകുന്നത്. പക്ഷേ പെരിയാറാണ് സത്യത്തിൽ കേരളത്തിലെ നാഷണൽ പാർക്കുകൾ ഏറ്റവും വലുത്. അത് പെരിയാറിനെ അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഇരവികുളം വലിയ നാഷണൽ പാർക്ക് ആകുന്നത്. പെരിയാറിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 350 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇരവികുളം 97 ചതുരശ്ര കിലോമീറ്ററുമാണ്. അപ്പൊ നമുക്ക് അപ്പൊ തന്നെ നമുക്കറിയാം പെരിയാറാണ് ഏറ്റവും വലിയ നമ്മുടെ ഇവിടുത്തെ നാഷണൽ പാർക്ക്. പക്ഷെ ഇരവികുളമാണ് പി എസ് സി കാണിച്ചത്. നമുക്ക് ഇരവികുളം എഴുതിയെങ്കിൽ നമുക്ക് പി എസ് സി എക്സാമിന് അനുസരിച്ചുള്ളൂ. മറ്റേ എക്സാമുകൾക്ക് നമ്മൾ വേണമെങ്കിൽ നമുക്ക് പെരിയാറ് എഴുതാവുന്നതാണ്. പക്ഷെ പി എസ് സി ചോദിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഇരവികുളം തന്നെ എഴുതാൻ പാടുള്ളൂ. അതിനുശേഷം 1975 ഈ ഇരവികുളം ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി ആയിട്ട് വരുന്നത്. അതായത് ഇരവികുളം വൈൽഡ് ലൈഫ് സാങ്ച്വറി ആകുന്നു 1975. ഇതൊരു നാഷണൽ പാർക്ക് ആകുന്നത് 1978. അപ്പം ഇരവികുളം വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത് 1975, ഇരവികുളം നാഷണൽ പാർക്ക് 1978 നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ കൊടുമുടി, അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇരവികുളം നാഷണൽ പാർക്കിനുള്ളിലായിട്ടാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഇവിടെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട മൃഗമാണ് വരയാട് എന്ന് പറയുന്നു. വരയാട്, ഈ വരയാടിന്റെ ശാസ്ത്രീയ നാമമാണ് ഹൈലോക്രിയസ് ട്രാഗസ്. ഹൈലോക്രിയസ് ട്രാഗസ് എന്നുള്ളതാണ് വരയാടിന്റെ ശാസ്ത്രീയ നാമം. അതുപോലെ ഈ വരയാട് എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗം കൂടിയാണ് വരയാട്. അതുപോലെ ദേവികുളം താലൂക്കിലാണ് ഈ ഇരവികുളം സ്ഥിതി ചെയ്യുന്നത്. ഇരവികുളം സ്ഥിതി ചെയ്യുന്നത് ദേവികുളം താലൂക്ക്. അപ്പം ഇരവികുളത്തെ കുറിച്ച് പ്രധാനപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ് ഇത്രയാണ്. നമ്മൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നമ്മൾ പഠിക്കാനുള്ളതുമായിട്ടുള്ള ഒരു നാഷണൽ പാർക്കാണ് സൈലന്റ് വാലി. സൈലന്റ് വാലി നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്, സൈലന്റ് വാലി നാഷണൽ പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഇടുക്കിക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു നാഷണൽ പാർക്കാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. പി എസ് 5 നാഷണൽ പാർക്കുകളുടെ കണക്ക് പ്രകാരം, അതായത് ഇരവികുളം, പാമ്പാടിൻശോല, ആനമുടിശോല, മതികെട്ടാൻശോല, ഇതെല്ലാം ഇടുക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സൈലന്റ് വാലി മാത്രമേ ഉള്ളൂ ഇടുക്കിക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്നത്. അതായത് പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. സൈലന്റ് വാലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, സൈലന്റ് വാലി അറിയപ്പെടുന്ന നിത്യഹരിത വനം, കന്യാവനം എന്നൊക്കെ അറിയപ്പെടുന്ന സൈലന്റ് വാലിയാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ മഴക്കാടും സൈലന്റ് വാലിയാണ്. അപ്പൊ നിത്യഹരിത വനം, കന്യാവനം, അതുപോലെ തന്നെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലി. അതുപോലെ സൈലന്റ് വാലി നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത് 1984. 1984 ഇന്ദിരാഗാന്ധിയാണ് സൈലന്റ് വാലി നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കുന്നത്. പക്ഷേ സൈലന്റ് വാലി നാഷണൽ പാർക്ക് നിലവിൽ വരുന്ന 1985, അത് ഉദ്ഘാടനം നടക്കുന്ന 1985 രാജീവ് ഗാന്ധിയായിരുന്നു നമ്മുടെ സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ഉദ്ഘാടനം. അതുപോലെ സ്ഥിതി ചെയ്യുന്നത് മണ്ണാർക്കാട് താലൂക്കിലാണ്. മണ്ണാർക്കാട് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. അതുപോലെ ഇടുക്കിക്ക് പുറത്താണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. ഇനി നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള ഒരു നാഷണൽ പാർക്കാണ് നമ്മുടെ സൈലന്റ് വാലി. നമ്മൾ നീലഗിരിയുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് പഠിച്ചോ പറഞ്ഞായിരുന്നു. വയനാട് വന്യജീവി സങ്കേതവും നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്, അതുപോലെ സൈലന്റ് വാലിയും. അപ്പോൾ നമ്മൾ സൈലന്റ് വാലിയുടെ കാര്യം പറഞ്ഞാലും സൈലന്റ് വാലിയും നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. അതുപോലെ ഇതൊരു ബഫർ സോൺ, ബഫർ സോൺ ആയിട്ട് പ്രഖ്യാപിക്കുന്നത് 2007 ബഫർ സോൺ ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. 2007 ബഫർ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംരക്ഷിത മേഖല എന്നുള്ള അർത്ഥത്തിലാണ് ബഫർ സോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ബഫർ സോണിന്റെ നമ്മൾ മീനിങ് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കുള്ള മീനിങ് മേഖലയാണ്. അതായത് രണ്ട് രാജ്യങ്ങൾക്കിടയിലെ രണ്ട് രാജ്യത്തിനും അവകാശം ഇല്ലാത്ത സ്ഥലത്തിനെയാണ് നമ്മൾ സാധാരണ ബഫർ സോൺ നമ്മൾ ഡിക്ഷണറി മീനിങ് നോക്കിയാൽ കാണുന്നത്. പക്ഷെ ഇത് ഉദ്ദേശിക്കുന്ന ബഫർ സോൺ എന്ന് പറയുന്നത് ഒരു സംരക്ഷിത മേഖല എന്നുള്ള രീതി 2007. അതുപോലെ തന്നെ റോബർട്ട് റൈറ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരൻ, റോബർട്ട് റൈറ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരനാണ് ഇതിന് സൈലന്റ് വാലി എന്ന പേര് നൽകി. സൈലന്റ് വാലി എന്ന പേര് നൽകാൻ കാരണം അവിടെ ചീവീടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇതിന് സൈലന്റ് വാലി എന്ന പേര് നൽകിയത്. അപ്പം റോബർട്ട് റൈറ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരനാണ് സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സിംഹാലൻ കുരങ്ങുകൾ,
സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന നാഷണൽ പാർക്കാണ് നമ്മുടെ സൈലന്റ് വാലി. അതായത് സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമമാണ് മക്കാക്ക സിലനസ്. മക്കാക്ക സിലനസ്. ഈ സിംഹവാലൻ കുരങ്ങൾ ഈ സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ കാണാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടെ കാണപ്പെടുന്നത് വെടിപ്ലാവുകൾ എന്ന് പറയുന്ന ഒരു തരം വൃക്ഷമാണ്. ഈ വെടിപ്ലാവുകൾ എന്ന് പറയുന്നത് അതിന്റെ ഇലകൾ കഴിച്ചിട്ടാണ് ഈ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത്. നമ്മുടെ സിംഹവാലൻ കുരങ്ങളുടെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് ഈ വെടിപ്ലാവുകളുടെ ഇലകളാണ്. അതുകൊണ്ടാണ് ഈ സിംഹവാലൻ കുരങ്ങുകളെ ഈ നാഷണൽ പാർക്കുകൾ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അതായത് വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമം പറയുന്നത് കുല്ലീനിയ എക്സാറിലാറ്റ എന്നാണ്. കുല്ലീനിയ എക്സാറിലാറ്റ എന്നാണ് നമ്മുടെ വെടിപ്ലാവുകളുടെ ശാസ്ത്രീയ നാമം. അതുപോലെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം ഉള്ള നാഷണൽ പാർക്കാണ് നമ്മുടെ സൈലന്റ് വാലി. ഏറ്റവും കൂടുതൽ അതായത് പല ടൈപ്പിൽ അതായത് ഒരുപാട് തരത്തിൽ ജീവികൾ കാണപ്പെടുന്നു. അതാണ് ജൈവ വൈവിധ്യം എന്ന് ഉദ്ദേശിക്കുന്നത്. ജൈവ വൈവിധ്യം ഒരുപാടുള്ള നാഷണൽ പാർക്കാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. അതുപോലെ പൈതൃക പട്ടികയിൽ, യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള നാഷണൽ പാർക്കും സൈലന്റ് വാലിയാണ്. അതുപോലെ മഹാഭാരതത്തിൽ സൈരന്ധ്രി വനം എന്നറിയപ്പെട്ടിരുന്നു. സൈരന്ധ്രി വനം എന്നറിയപ്പെടാൻ ഒരു കാരണം എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ ദ്രൗപദിയുടെ മറ്റൊരു പേരാണ് സൈരന്ധ്രി എന്ന് പറയുന്നത്. ഇവര് വനവാസ കാലത്ത് ഈ ഈ വനമേഖലയിൽ താമസിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിന് സൈരന്ധ്രി വനം എന്നൊരു പേര് വരുന്നത്. അതുപോലെ തന്നെ മഹാഭാരതവുമായി ബന്ധപ്പെട്ട മറ്റൊരു പേരാണ് കുന്തി. ഇത് കുന്തിപ്പുഴ ഒഴുകുന്നത് നമ്മുടെ സൈലന്റ് വാലിയിലൂടെയാണ്. സൈലന്റ് വാലിക്കുള്ളിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. എന്നാൽ സൈലന്റ് വാലിന്ന് ഉത്ഭവിക്കുന്ന നദി വേറെ ഉണ്ട്. സൈലന്റ് വാലിന്ന് ഉത്ഭവിക്കുന്ന നദി എന്ന് പറയുന്നത് തൂതപ്പുഴയാണ്. സൈലന്റ് വാലിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയും സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയുമാണ്. അപ്പം കൺഫ്യൂഷൻ വരാൻ പാടില്ല. നമ്മൾ കുന്തിപ്പുഴയും തൂതപ്പുഴയും, കുന്തിപ്പുഴ സൈലന്റ് വാലിയിൽ നിന്ന് ഒഴുകുന്ന സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി തൂതപ്പുഴ അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന നദിയുമാണ്. അതുപോലെ സ്റ്റാമ്പ് പുറത്തിറക്കിയത് സൈലന്റ് വാലിയുടെ 25th വാർഷികത്തോടനുബന്ധിച്ച് തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ട് 25th വാർഷിക പ്രായം 2009 ഇത് 2009 സൈലന്റ് വാലിയുടെ 25th വാർഷികം പ്രമാണിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കുന്നത്. അതുപോലെ ഇവിടെ സ്ഥിതി ചെയ്യുന്നത് അതായത് ഇവിടെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഗോത്രവർഗങ്ങൾ എന്ന് പറയുന്നത് ഇരുളർ മുകുട കുറുമ്പർ എന്നീ വിഭാഗക്കാരാണ് ഇവിടെ പ്രധാനമായിട്ടും കാണപ്പെടുന്ന ഗോത്ര വിഭാഗങ്ങൾ. ഇരുളർ മുകുട കുറുമ്പർ എന്ന് പറയുന്ന ഗോത്രവർഗക്കാരും ഈ സൈലന്റ് വാലി മേഖലയിൽ കാണപ്പെടുന്നുണ്ട്. അതുപോലെ പാത്രക്കടവ് പദ്ധതി എന്ന് പറയുന്നത് വിവാദമായിട്ടുള്ള ഒരു ജലവൈദ്യുത പദ്ധതിയായിരുന്നു പാത്രക്കടവ് പദ്ധതി. ഇത് കുന്തിപ്പുഴയിൽ അതായത് സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന കുന്തിപ്പുഴയിലായിരുന്നു ഈ പാത്രക്കടവ് പദ്ധതി വരാനിരുന്നത്. പക്ഷെ പ്രകൃതി സംരക്ഷകരുടെയും മറ്റും ഭയങ്കരമായിട്ടുള്ള അവരുടെ പ്രതിഷേധം കാരണം പാത്രക്കടവ് പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു ചെയ്തത്. പാത്രക്കടവ് പദ്ധതി വരാനിരുന്നത് കുന്തിപ്പുഴയിലായിരുന്നു, വന്നിട്ടില്ല കേട്ടോ. കുന്തിപ്പുഴയിലായിരുന്നു ഇത് വരാനിരുന്നത്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയായിട്ടുള്ള കുന്തിപ്പുഴയിലായിരുന്നു വരാനിരുന്നത്. ഇനി അതുപോലെ നമ്മൾ ഇത്രയാണ് സൈലന്റ് വാലിയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പൊ നമ്മൾ ഇരവികുളം സൈലന്റ് വാലി ഇത് രണ്ടുമാണ് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളത്. പക്ഷെ ബാക്കി ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ബാക്കി എന്ന് പറയുന്നത് വളരെ ചെറിയ നാഷണൽ പാർക്കുകളാണ്. ഇത് മൂന്നും അതായത് പാമ്പാടും ഷോല, ആനമുടി ഷോല, മതികെട്ടാൻ ഷോല എന്ന് പറയുന്ന ഈ മൂന്ന് നാഷണൽ പാർക്കുകൾ. ഈ മൂന്ന് നാഷണൽ പാർക്കുകൾ 2003 നിലവിൽ വരുന്നത്. 2003 ഇത് മൂന്ന് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിൽ തന്നെയാണ്. ഇടുക്കിയിൽ തന്നെയാണ് മൂന്ന് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ പാമ്പാടി ഷോലയും ആനമുടി ഷോലയും ദേവികുളം താലൂക്കിലും മതികെട്ടാൻ ഷോല ഉടുമ്പൻചോലയിലുമാണ്, ഉടുമ്പൻചോല താലൂക്കിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇതറിഞ്ഞു. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് പാമ്പാടി ഷോലയാണ്. 1.32 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ വിസ്തൃതി. ഇപ്പൊ നമ്മൾ ഈ മൂന്ന് നാഷണൽ പാർക്കുകൾ ഒരുമിച്ച് നമുക്ക് പഠിക്കാം. അതായത് പാമ്പാടി ഷോല, ആനമുടി ഷോല, പതികെട്ടാ ഷോല. മൂന്ന് നിലവിൽ വരുന്നത് 2003. മൂന്നും സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ല. അതുപോലെ പാമ്പാടി ഷോലയും ആനമുടി ഷോലയും ദേവികുളം താലൂക്കിലും മതികെട്ടാൻ ഷോല ഉടുമ്പൻചോല താലൂക്കിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതറിഞ്ഞിരിക്കാൻ ഇതാണ്. ഇതിനെ കുറിച്ച് ഇത്ര പോയിന്റ്സ്, വലിയ പോയിന്റ്സ് നമ്മൾ പഠിക്കാൻ അങ്ങനെ പ്രത്യേകമായിട്ടൊന്നും ഇല്ല. നമ്മൾ അറിഞ്ഞിരിക്കണം, ഇത്രയും ഒന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. ഇത് മൂന്ന് ഒരുക്കിയിലാണ്. അപ്പോൾ ഇതിന്റെ താലൂക്കുകള് അതുപോലെ ഇതിനകത്ത് ഏറ്റവും ചെറിയത് പാമ്പാടും ഷോലയാണ്. ഇനി നമ്മൾ കേരളത്തിലെ ഒരേ ഒരു ബയോളജിക്കൽ പാർക്ക് എന്ന് പറയുന്നത് അഗസ്ത്യാർകൂടമാണ്. ഏറ്റവും അതായത് കേരളത്തിലെ ഒരേ ഒരു ബയോളജിക്കൽ പാർക്ക്. അതുപോലെ ഇനി നമ്മുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു നാഷണൽ പാർക്ക്, അതായത് ഇനി ഒരു നാഷണൽ പാർക്ക് വരികയാണെങ്കിൽ അത് കരിമ്പുഴ എന്ന് പറയുന്നത്. അതാണ് പരിഗണനയിൽ ഇപ്പോൾ ഇരിക്കുന്ന നാഷണൽ പാർക്ക്. കരിമ്പുഴ പാലക്കാട് ജില്ലയിലെ കരിമ്പുഴയാണ് പരിഗണനയിൽ ഇരിക്കുന്ന ഒരു നാഷണൽ
പാർക്ക്. അപ്പം ഇതാണ് നമ്മുടെ നാഷണൽ പാർക്കുകളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മെയിൻ പോയിന്റ്സ്. അപ്പൊ നമ്മള് ആ ഒരു പോർഷൻ നമ്മളിപ്പോ കംപ്ലീറ്റ് ആയി, അതായത് വനം, വന്യജീവി സങ്കേതങ്ങള്, പക്ഷി സങ്കേതങ്ങള്, നാഷണൽ പാർക്കുകള്. അപ്പം ഈ രണ്ട് ക്ലാസ്സിലും നമ്മൾ ഇതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം ഈ കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് ഈ പോയിന്റ്സ് എല്ലാം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ, ഇത്ര ഈ പറഞ്ഞിരിക്കുന്ന പോയിന്റ്സ് മാത്രം നിങ്ങൾ ജസ്റ്റ് അത്യാവശ്യം പഠിച്ചാൽ മതി. ഒരുപാട് അതിനെ കുറിച്ചിട്ടാണ് പഠിക്കേണ്ട ആവശ്യം ഇല്ല. നമ്മൾ എൽ ഡി ബേസ് ചെയ്താണ് പറയുന്നത്. അപ്പൊ അതായത് ഒരുപാട് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഈ പോയിന്റ്സ് മാത്രം ഒന്ന് എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക. ഇത് എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ഇനി വരുന്ന ക്ലാസ്സുകളിൽ കൂടുതൽ പോയിന്റ്സ് പഠിക്കും. നമ്മള് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് അടുത്ത ക്ലാസ്സിലൊക്കെ നമുക്ക് നോക്കാം കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം കണ്ടത് എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ എന്റെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, താങ്ക് യു.